രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഭക്തവൃന്ദ ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് ഒന്നാമത്തെ സ്കന്ധത്തിലെ മാതാജി. ഹരേ കൃഷ്ണ 13-ാമത്തെ അധ്യായം ധൃതരാഷ്ട്ര കൊട്ടാരം ഉപേക്ഷിക്കുന്നു. അതിലെ 9 വരെയുള്ള ശ്ലോകങ്ങൾ നമ്മൾ ഇന്നലെ കണ്ടു. 10 മുതൽ എടുക്കണം അല്ലെ നമുക്ക്. 9-ാമത്തേല് ഇന്നലെ നമ്മൾ എന്താ കണ്ടത്? ധൃതരാഷ്ട്ര യുധിഷ്ഠിരൻ പറയുന്നതാണല്ലേ, ചോദിക്കുന്നതാരടുത്ത്? വിതുരടുത്ത് ചോദിക്കുന്നതായിരുന്നു. എന്താണ് പറയായിരുന്നു അല്ലെ, ഓർമ്മിപ്പിക്കുകയായിരുന്നു എന്തൊക്കെ രീതിയിലാണ് വിതുരര് അവരെ സഹായിച്ചിട്ടുള്ളതെന്ന് ഓർമ്മിക്കുകയായിരുന്നു വിതുരര് അല്ലെ. വിതുരരെ കുറിച്ച് വിഷബാധയിൽ നിന്നും അഗ്നിബാധയിൽ നിന്നും രക്ഷിച്ചതിനെ കുറിച്ചും ചെറിയ പ്രായത്തില് അച്ഛൻ മരണപ്പെട്ടതിന് ശേഷം അവരെ വളരെ വാത്സല്യത്തോടു കൂടി അവരോട് പ്രത്യേകം ഒരു സ്നേഹം ഉണ്ടായിരുന്നു എന്നാണ് ഇവിടെ ആര് പറയുന്നത്? മഹാരാജാവ് യുധിഷ്ഠിരൻ പറയുന്നത്. അതുപോലെ തന്നെ ഓരോ സന്ദർഭങ്ങളിലും വിഷം കൊടുത്ത സമയത്തും പിന്നെ അഗ്നിബാധ അല്ലെ, അരക്കില്ലത്തിൽ ചുട്ട് ഇവരെ രക്ഷിക്കാൻ നോക്കിയ സമയത്തൊക്കെ അവരെ രക്ഷിക്കാനായിട്ട് പറയാണ് യുധിഷ്ഠിര മഹാരാജ. പിന്നെ പറയുന്നുണ്ടായിരുന്നു അടുത്ത ശ്ലോകത്തിൽ എന്താ ചോദിക്കണ്ടായിരുന്നത്? പുണ്യസ്ഥലങ്ങളില് ദുര്യോധനൻ ശൂദ്രാണി പുത്രൻ എന്ന് പറഞ്ഞ അപമാനിച്ചത് കൊണ്ട് അവിടുന്ന് കൊട്ടാരം വിട്ട് പുറത്തേക്ക് പോയിട്ട് തിരിച്ചു വന്നത്. വിതുരര് പോവാൻ കാരണം പറയുന്നത് കൊണ്ടാണ് പോയത്. അതൊരു നിമിത്തം, അതൊരു കാരണമായിട്ടാണ് അവിടെ പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്തതില് എങ്ങനെയൊക്കെയാണ് ഇത്രയും കാലം ജീവസന്ധാരണം ചെയ്തത് എന്നുള്ളത് അറിയാൻ ഉത്സുകം പ്രകടിപ്പിക്കുന്നത്. യുധിഷ്ഠിരൻ ചോദിക്കുകയാണ്, സഞ്ചരിച്ചു കൊണ്ടിരിപ്പ അങ്ങ് ജീവസന്ധാരണം എങ്ങനെയാണ് നടത്തിയത്? പുണ്യസ്ഥലങ്ങളിലും തീർത്ഥാടനങ്ങളിലേക്ക് അങ്ങനെ സേവനം അനുഷ്ഠിച്ചത് അങ്ങ് എങ്ങനെയാണെന്നാണ് ആര് ചോദിച്ചത്? ഇവിടെ യുധിഷ്ഠിര മഹാരാജാവ് ചോദിക്കുന്നത്. ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത് നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 10. ഭവതിത ഭാഗവത. ഹരേ കൃഷ്ണ. ഭവതിത ഭാഗവത തീർത്ഥ ഭൂത സ്വയം വിഭോ തീർത്ഥീ കുർവന്തി തീർത്ഥാനി സ്വാന്തസ്തേനാഗതാ പൃത. ഭവതിത ഭാഗവത തീർത്ഥ ഭൂത സ്വയം വിഭോ തീർത്ഥീ കുർവന്തി തീർത്ഥാനി സ്വാന്തസ്തേനാഗതാ പൃത. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ.
ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ ഭഗവദ്ഗീത വാസുദേവായ. ഭഗവതാ ഭഗവതാ കുർവന്തി തേ അനഗതാ ഗതാ വൃതാ യഥാ ഭാഗവതാ നിജം വിഭോ തീർത്ഥി കുർവന്തി ഭാഗവതാ സ്വയം വിഭോ കുർവന്തി തീർത്ഥാനി സ്വാന്തസ്ഥേന ഗതാ വൃതാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അവർ അങ്ങ് വിധ പോലെ ഭാഗവത ഭക്തർ തീർത്ഥ തീർത്ഥാടനത്തിനുള്ള പുണ്യസ്ഥലങ്ങൾ ഭൂത പരിവർത്തനം വരുത്തുക സ്വയം വിഭോ അല്ലയോ ശക്തിശാലിൻ തീർത്ഥി കുർവന്തി തീർത്ഥസ്ഥലമാക്കി തീർക്കുന്നു തീർത്ഥാനി പുണ്യസ്ഥലങ്ങൾ അന്തസ്ഥേന ഹൃദയത്തിൽ സ്ഥിതനായ ഗതാവൃത പരമദിവ്യോത്തമ പുരുഷൻ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. ഹേ വിഭോ, അങ്ങയുടെ പോലുള്ള ഭക്തന്മാർ നിശ്ചയമായും പുണ്യസ്ഥലങ്ങളുടെ മൂർത്തിഭാവമാണ്. പരമദിവ്യോത്തമ പുരുഷനെ സ്വന്തം അന്തരംഗത്തിൽ വഹിക്കുന്ന അങ്ങ് എല്ലാ സ്ഥലങ്ങളുടെയും തീർത്ഥസ്ഥലങ്ങളാക്കി രൂപാന്തരപ്പെടുത്തുന്നു. എല്ലാ സ്ഥലങ്ങളെയും തീർത്ഥസ്ഥലങ്ങളാക്കി രൂപാന്തരപ്പെടുത്തുന്നു. അപ്പൊ ഇവിടെ മഹാരാജാവ് യുധിഷ്ഠിരൻ എന്താണ് പറയുന്നത് വിതുരരെ കുറിച്ച്? അങ്ങേ പോലുള്ള ഭക്തന്മാര് നിശ്ചയമായും എന്താണ് പുണ്യസ്ഥലങ്ങളുടെ മൂർത്തിഭാവമാണ് അങ്ങെന്ന് പറയുന്നത്. അപ്പൊ പുണ്യസ്ഥലമാണ് ആര്? പുണ്യസ്ഥലങ്ങൾക്ക് തുല്യമാണ് ഈ വിതുരരെ കുറിച്ച് പറയുന്നതാണ്. പരമദിവ്യോത്തമ പുരുഷനെ സ്വന്തം അന്തരംഗത്തിൽ വഹിക്കുന്നത് കൊണ്ട് തന്നെ അങ്ങ് എല്ലാ സ്ഥലങ്ങളെയും തീർത്ഥസ്ഥലങ്ങളായി രൂപാന്തരപ്പെടുത്തുന്നു. അപ്പോ വിതുരര് പോയ സ്ഥലങ്ങൾ മുഴുവൻ എന്തായിട്ട് മാറാണ്? തീർത്ഥ സ്ഥലങ്ങളായിട്ട് മാറാണ്. കാരണം പരമപുരുഷനെ അന്തരംഗത്തിൽ വഹിച്ചുകൊണ്ടാണ് അദ്ദേഹം പോകുന്നത്. അപ്പൊ അദ്ദേഹം പോകുന്ന സ്ഥലങ്ങൾ മുഴുവൻ എന്തായിട്ട് മാറും? തീർത്ഥസ്ഥലങ്ങളായിട്ട് രൂപാന്തരപ്പെടുത്താനായിട്ട് സാധിക്കും. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. അന്തരീക്ഷത്തിനുള്ളിലാകെ വൈദ്യുതി ശക്തി വ്യാപിച്ചിരിക്കുന്നത് പോലെ എല്ലായിടത്തുമുള്ള തന്റെ വിഭിന്ന ശക്തികളാൽ പരമദിവ്യോത്തമ പുരുഷൻ സർവ്വവ്യാപിയാകുന്നു. അതേപോലെ ഒരു വൈദ്യുത വിളക്കിന്റെ സഹായത്താൽ വൈദ്യുതിയുടെ സാന്നിധ്യം വെളിപ്പെടുത്തുന്നത് പോലെ വിതുരരെ പോലുള്ള കലർപ്പറ്റ ഭക്തന്മാരാൽ ഭഗവാന്റെ സർവ്വവ്യാപിത്വം ഗ്രഹിക്കാനും വെളിപ്പെടുത്താനും കഴിയുന്നു. വിതുരരെ പോലുള്ള ഒരു ശുദ്ധഭക്തൻ എല്ലായിടത്തും ഭഗവത് സാന്നിധ്യം അനുഭവിച്ചറിയുന്നു. അദ്ദേഹം എല്ലാറ്റിനെയും ഭഗവത് ശക്തിക്കുള്ളിലും എല്ലാറ്റിനെയും ഭഗവത് ശക്തിക്കുള്ളിലും ഭഗവാനെ എല്ലാറ്റിലും ദർശിക്കുന്നു. ഭൂമിയിലെങ്ങുമുള്ള പുണ്യസ്ഥലങ്ങൾ ഭഗവാന്റെ കലർപ്പറ്റ ഭക്തരുടെ സാന്നിധ്യത്താൽ പൂരിതമായ അന്തരീക്ഷത്താൽ മാനവരുടെ പങ്കിലമായ അവബോധത്തെ പരിശുദ്ധമാക്കാനായി ഉദ്ദേശിച്ചുള്ളതാകുന്നു. ഒരാൾ അത്തരം പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുകയാണെങ്കിൽ അവിടെ വസിക്കുന്ന ശുദ്ധഭക്തന്മാരെ തേടി സമീപിക്കേണ്ടതും അവരിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് ആ നിർദ്ദേശങ്ങളെ പ്രായോഗിക ജീവിതത്തിൽ പ്രാവർത്തികമാക്കി അപ്രകാരം ക്രമേണ ഭഗവത്ധാമത്തിലേക്ക് മടങ്ങിച്ചെല്ലുക എന്ന ആത്യന്തിക മുക്തിക്കായി സ്വയം തയ്യാറെടുക്കുകയും ചെയ്യേണ്ടതാണ്. ഇവിടെ അന്തരീക്ഷത്തിനുള്ളിലാകെ വൈദ്യുതി ശക്തി വ്യാപരിച്ചിരിക്കുന്നത് പോലെ എല്ലായിടത്തുമുള്ള തന്റെ വിഭിന്ന ശക്തികളാൽ പരമദിവ്യോത്തമ പുരുഷൻ സർവ്വവ്യാപിയാകുന്നു. അപ്പൊ ഭഗവാൻ സർവ്വവ്യാപിയാണ്. എപ്രകാരമാണോ അന്തരീക്ഷത്തിനുള്ളിലാകെ വൈദ്യുതി ശക്തി വ്യാപിച്ചിരിക്കുന്നത്, അതുപോലെ എല്ലായിടത്തുമുള്ള തന്റെ പലതരത്തിലുള്ള ശക്തികൾ കൊണ്ട് ഭഗവാൻ എങ്ങനെയാണ്? സർവ്വവ്യാപിയാണ്. അതേപോലെ തന്നെ ഒരു വൈദ്യുതി വിളക്കിന്റെ സഹായത്താൽ വൈദ്യുതിയുടെ സാന്നിധ്യം വെളിപ്പെടുത്തുന്നത് പോലെ നമുക്കൊരു ലൈറ്റ് കത്തുമ്പോ അല്ലെ നമുക്ക് ആ സാന്നിധ്യം മനസ്സിലാക്കാൻ സാധിക്കും, വൈദ്യുതിയുടെ സാന്നിധ്യം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതേപോലെ വിതുരരെ പോലുള്ള കലർപ്പറ്റ ഭക്തരാൽ ഭഗവാന്റെ സർവ്വവ്യാപിത്വം ഗ്രഹിക്കാനും വെളിപ്പെടുത്താനും കഴിയുന്നു. അതേപോലെ തന്നെയാണ് ആര്? വിതുരരെ പോലുള്ള കലർപ്പറ്റ ഭക്തന്മാര് ഭഗവാനെ ഹൃദയത്തിലേന്തി നടക്കുന്നവരാണ്. അപ്പൊ വിതുരരുടെ സാന്നിധ്യം അവിടെ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ എന്ത് മനസ്സിലാക്കാം? ഭഗവാന്റെ സാന്നിധ്യം അവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് അത്തരത്തില് കലർപ്പറ്റ ഭക്തന്മാരുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ അവരുടെ ഹൃദയത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. അപ്പോ ഭഗവാന്റെ സാന്നിധ്യം അവിടെ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. വിതുരരെ പോലുള്ള ഒരു ശുദ്ധഭക്തൻ എല്ലായിടത്തും ഭഗവത് സാന്നിധ്യം അനുഭവിച്ചറിയുന്നു. അപ്പൊ വിതുരരെ പോലുള്ള ഒരു ശുദ്ധഭക്തന് എല്ലായിടത്തും ഭഗവാന്റെ സാന്നിധ്യം അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും. അദ്ദേഹം എല്ലാറ്റിനെയും ഭഗവത് ശക്തിക്കുള്ളിലും ഭഗവാനെ എല്ലാറ്റിലും ദർശിക്കുന്നു. അപ്പൊ എല്ലാവരെയും ആരിൽ കാണും? വിതുരരെ പോലുള്ള ശുദ്ധഭക്തന്മാര് എല്ലാവരെയും ഭഗവാനിലും ഭഗവാനെ എല്ലാവരിലും ദർശിക്കാനായിട്ട് അത്തരത്തിലുള്ള ഭക്തന്മാർക്ക് സാധിക്കും.
ഭൂമിയിലെങ്ങുമുള്ള പുണ്യസ്ഥലങ്ങൾ ഭഗവാന്റെ കലർപ്പറ്റ ഭക്തന്മാരുടെ സാന്നിധ്യത്താൽ പൂരിതമായ അന്തരീക്ഷത്താൽ മാനവരുടെ പങ്കിലമായ അവബോധത്തെ പരിശുദ്ധമാക്കാനായി ഉദ്ദേശിച്ചുള്ളതാകുന്നു. ഈ ഭൂമിയിലുള്ള ഈ പുണ്യസ്ഥലങ്ങളെല്ലാം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ഭഗവാന്റെ കലർപ്പറ്റ ഭക്തന്മാരുടെ സാന്നിധ്യം കൊണ്ട്. അപ്പൊ പുണ്യസ്ഥലങ്ങളിലെല്ലാം ആരുണ്ടാകും? ഭഗവാന്റെ ഭക്തന്മാരുണ്ടാവും. അല്ലെങ്കിൽ ഭക്തന്മാർ നിൽക്കുന്ന സ്ഥലം ഏതായിരിക്കും? പുണ്യസ്ഥലങ്ങളായിരിക്കും. കാരണം ഭഗവാൻ അവരുടെ ഉള്ളിൽ ഇരിക്കുന്നത് കൊണ്ട് തന്നെ അവർ നിൽക്കുന്ന സ്ഥലം ഏതായിരിക്കും? പുണ്യസ്ഥലമായിരിക്കും. അല്ലെങ്കിൽ പുണ്യസ്ഥലങ്ങളിൽ ആരുടെ സാന്നിധ്യം ഉണ്ടാവും? ഭഗവാന്റെ ഭക്തന്മാരുടെ സാന്നിധ്യം ഉണ്ടാവും. രണ്ടായാലും അവരുടെ സാന്നിധ്യത്തിൽ പൂരിതമായ അന്തരീക്ഷത്തിൽ മാനവരുടെ പങ്കിലമായ അവബോധത്തെ പരിശുദ്ധമാക്കാനായി ഉദ്ദേശിച്ചിട്ടുള്ളതാകുന്നു. ഈ പുണ്യസ്ഥലങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ്? സാധാരണ മനുഷ്യരുടെ ജനങ്ങളുടെ കലർപ്പറ്റ ഭക്തരുടെ സാന്നിധ്യത്തിൽ പൂരിതമായ അന്തരീക്ഷത്തിൽ മാനവരുടെ പങ്കിലമായ അവബോധത്തെ, നമ്മുടെ അവബോധത്തെ പരിശുദ്ധമാക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളതാണ് എന്ത്? ഈ പുണ്യമായ സ്ഥലങ്ങളെല്ലാം തന്നെ. ഒരാൾ അത്തരം പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുകയാണെങ്കിൽ അവിടെ വസിക്കുന്ന ശുദ്ധഭക്തന്മാരെ തേടി സമീപിക്കേണ്ടതും അവരിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട്. അപ്പൊ അത്തരത്തിലുള്ള സ്ഥലങ്ങൾ, ഇപ്പൊ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുമ്പോൾ വെറുതെ നമ്മൾ സന്ദർശിച്ചു പോരല്ല വേണ്ടത്. അവിടെ പുണ്യസ്ഥലങ്ങളിൽ പോകുമ്പോൾ അവിടെ വസിക്കുന്ന ശുദ്ധഭക്തന്മാരെ തേടി സമീപിക്കണം. ആ ശുദ്ധഭക്തന്മാരിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് അവരുടെ നിർദ്ദേശങ്ങളെ പ്രായോഗിക ജീവിതത്തിൽ പ്രാവർത്തികമാക്കി അപ്രകാരം ക്രമേണ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി ചെല്ലുക എന്ന ആത്യന്തിക മുക്തിക്കായി സ്വയം തയ്യാറെടുക്കുകയും ചെയ്യേണ്ടതാണ്. അപ്പൊ നമ്മൾ പുണ്യസ്ഥലങ്ങളിൽ പോകുമ്പോൾ ആ പുണ്യസ്ഥലങ്ങളിൽ ആരെ കണ്ടുപിടിക്കണം? ശുദ്ധഭക്തന്മാരെ കണ്ടുപിടിച്ച് അവരിൽ നിന്ന് നിർദ്ദേശങ്ങൾ പ്രായോഗിക ജീവിതത്തിൽ പ്രാവർത്തികമാക്കി അവരിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് എന്ത് വേണം? ക്രമേണ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി ചെല്ലുക എന്ന ആത്യന്തിക ലക്ഷ്യം, നമ്മുടെ ആത്യന്തിക മുക്തിക്കായിട്ട് സ്വയം തയ്യാറെടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഗംഗയിലോ യമുനയിലോ പോയി സ്നാനം ചെയ്ത് അവിടെയുള്ള ക്ഷേത്രങ്ങൾ സന്ദർശിക്കുക മാത്രമല്ല പുണ്യസ്ഥലങ്ങൾ തീർത്ഥാടനത്തിന് പോകുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഭഗവത് സേവനമല്ലാതെ ജീവിതത്തിൽ മറ്റു യാതൊരു ആഗ്രഹവും ഇല്ലാത്ത വിതുരരുടെ പ്രതിനിധികളെ ഒരുവൻ കണ്ടെത്തുകയും വേണം. ഫലോദിഷ്ട കർമ്മത്തിന്റെയോ മാനസിക ഊഹാപോഹത്തിന്റെയോ ലാഞ്ചനയോ ഒട്ടുമില്ലാത്ത അവരുടെ കലർപ്പറ്റ സേവന നിമിത്തം പരമദിവ്യോത്തമ പുരുഷൻ സദാ അത്തരം ശുദ്ധഭക്തന്മാരോടൊപ്പമുണ്ട്. വിശേഷിച്ചും ശ്രവണ കീർത്തന പ്രക്രിയയിലൂടെ ഒരു യഥാർത്ഥ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. ശുദ്ധഭക്തർ പ്രാമാണികന്മാരിൽ നിന്നും ശ്രവിച്ച് ഭഗവത് മഹാത്മ്യങ്ങൾ ജപിക്കുകയും ആലപിക്കുകയും രചിക്കുകയും ചെയ്യുന്നു. മഹാമുനി വ്യാസദേവൻ നാരദിൽ നിന്നും ഭഗവത് മഹാത്മ്യങ്ങൾ ശ്രവിക്കുകയും പിന്നീട് അത് രചന മൂലം കീർത്തിക്കുകയും ശുകദേവ ഗോസ്വാമി അവ സ്വപിതാവിൽ നിന്ന് അഭ്യസിക്കുകയും പിന്നീട് പരീക്ഷിത് മഹാരാജാവിന് വിശദീകരിച്ച് നൽകുകയും ചെയ്തു. ശ്രീമദ് ഭാഗവതത്തിന്റെ വഴി അതാണ്. അങ്ങനെ അവരുടെ പ്രവർത്തനത്താൽ ഒരു ശുദ്ധഭക്തൻ ഏതു സ്ഥലത്തെയും തീർത്ഥാടന സ്ഥലമാക്കി മാറ്റാൻ കഴിയും. പുണ്യസ്ഥലങ്ങൾ അവയുടെ നാമം അർത്ഥവത്താക്കുന്നത് ഒരു ഭക്തൻ കാരണം മാത്രമാണ്. അത്തരം ശുദ്ധഭക്തർ പങ്കിലമായ അന്തരീക്ഷമുള്ള ഏതൊരു സ്ഥലത്തെയും ശുദ്ധീകരിക്കാൻ തക്ക കഴിവുള്ളവരാകുന്നു. അങ്ങനെ ഇരിക്കെ ഒരു പുണ്യസ്ഥലത്തിന്റെ യശസ്സിനെ മുതലാക്കി ഉപജീവനാർത്ഥമായ ഒരു ജീവിതം സ്വീകരിക്കാൻ യത്നിക്കുന്ന സ്ഥാപിത താല്പര്യക്കാരുടെ സന്ദേഹാസ്പദമായ പ്രവർത്തികൾ പുണ്യസ്ഥലങ്ങളെ അല്ലാത്തവയാക്കി മാറ്റുന്നതിനെ കുറിച്ച് എന്തു പറയാനാണ്? ഇവിടെ എന്താ പറഞ്ഞത്? എല്ലാം ചെയ്യണ ശുദ്ധഭക്തന്മാരുടെ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയിട്ട് ആത്യന്തിക ലക്ഷ്യമായിട്ടുള്ള ഭഗവാന്റെ ധാമത്തിലേക്ക് മടങ്ങി ചെല്ലാൻ തയ്യാറെടുക്കാനായിട്ട് എല്ലാവരും സ്വയം പ്രവർത്തിക്കേണ്ടതാണ്. ഇനി ഗംഗയിലോ യമുനയിലോ സ്നാനം ചെയ്ത് അവിടെയുള്ള ക്ഷേത്രങ്ങൾ സന്ദർശിക്കുക മാത്രമല്ല എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? പുണ്യസ്ഥലത്ത് തീർത്ഥാടനത്തിന് പോകുക എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പൊ പുണ്യസ്ഥലത്ത് തീർത്ഥാടനത്തിന് പോകാന്ന് പറഞ്ഞാൽ നമ്മൾ പോയി ഗംഗയിലോ അല്ലെങ്കിൽ യമുനയിലോ ഒക്കെ സ്നാനം ചെയ്ത് ക്ഷേത്രങ്ങളൊക്കെ സന്ദർശിച്ച് പോരാന്നല്ല എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? തീർത്ഥാടനത്തിന് പോകുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. എന്താണ് ചെയ്യേണ്ടത്? ഭഗവത് സേവനമല്ലാതെ ജീവിതത്തിൽ മറ്റു യാതൊരു ആഗ്രഹവും ഇല്ലാത്ത വിതുരരുടെ പ്രതിനിധികളെ ഒരുവൻ കണ്ടെത്തുക വേണം. നമ്മള് ഭഗവാന്റെ സേവനം മാത്രമായിട്ടുള്ളവര്, ഭഗവാന്റെ സേവനം അല്ലാതെ വേറെ ഒന്നും ലക്ഷ്യമില്ലാത്ത അങ്ങനെയുള്ള ശുദ്ധഭക്തന്മാരെ കണ്ടുമുട്ടി, അതായത് വിതുരരുടെ പ്രതിനിധികളായിട്ടുള്ളവര്, അങ്ങനെയുള്ളവരെ കണ്ടെത്തുകയും വേണം. ഫലോദിഷ്ട കർമ്മത്തിന്റെയോ മാനസിക ഊഹാപോഹത്തിന്റെയോ ലാഞ്ചന ഒട്ടുമില്ലാത്ത അവരുടെ കലർപ്പറ്റ സേവനം നിമിത്തം പരമദിവ്യോത്തമ പുരുഷൻ സദാ അത്തരം ശുദ്ധഭക്തന്മാരോടൊപ്പമുണ്ട്. എന്തുകൊണ്ടാണ് അത് പറയുന്നത്? അത്തരത്തിലുള്ള ഭഗവാന്റെ ഭക്തന്മാരോടൊപ്പമാണ് ഭഗവാൻ ഇരിക്കുന്നത്. കാരണം ഫലോദിഷ്ട കർമ്മത്തിന്റെ, നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ടുള്ള യാതൊരു കർമ്മവും അവർക്കില്ല. മാനസിക ഊഹാപോഹത്തിന്റെ ലാഞ്ചന ഒട്ടുമില്ലാത്ത കലർപ്പറ്റ ഭക്തിയുടെ സേവനം നിർവഹിക്കുന്ന അത്തരം
ഭക്തന്മാര് പരമദിവ്യോത്തമ പുരുഷൻ അത്തരത്തിലുള്ള ശുദ്ധ ഭക്തന്മാരോടൊപ്പമാണ് ഏത് സമയത്തും ഉള്ളത്. വിശേഷിച്ചും ശ്രവണ കീർത്തന പ്രക്രിയയിലൂടെ അവർ യഥാർത്ഥ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. അപ്പൊ അവര് യഥാർത്ഥത്തിൽ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരാണ്. ഏതാണ് പറയുന്നത്? ശ്രവണ കീർത്തനം, ശ്രവണവും കീർത്തനവും. ഏതാണത്? ശ്രവണ കീർത്തനം, നാമജപം അല്ലെ. ശ്രവണ കീർത്തന സ്മരണം, ഈ 3 കാര്യങ്ങളാണ് എന്തിൽ വരുന്നത്? നാമജപത്തിൽ വരുന്നത്. അപ്പൊ ഈ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തന്മാര്, ശുദ്ധ ഭക്തന്മാര് എങ്ങനെ ചെയ്യുന്നവരാണത്? ഫലോദിഷ്ട കർമ്മത്തിന്റെ മാനസിക ഊഹാപോഹത്തിന്റെ ലാഞ്ചന ഒട്ടുമില്ലാത്ത കലർപ്പറ്റ സേവനം ചെയ്യുന്ന ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരോടൊപ്പമാണ് ആരുള്ളത്? ഭഗവാനുള്ളത്. അങ്ങനെയുള്ളവര് യഥാർത്ഥത്തിൽ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. ശുദ്ധഭക്തർ പ്രാമാണികന്മാരിൽ നിന്നും ശ്രവിച്ച് ഭഗവത് മഹാത്മ്യങ്ങൾ ജപിക്കുകയും ആലപിക്കുകയും രചിക്കുകയും ചെയ്യുന്നു. ശുദ്ധഭക്തന്മാർ എന്ത് ചെയ്യും? ഈ പറഞ്ഞ പ്രാമാണികന്മാരിൽ നിന്ന്, അതേപോലുള്ള ശുദ്ധഭക്തർ, അവര് എന്താ പറയാ, അവരെക്കാളും മുന്നിലുള്ള ആചാര്യന്മാരിലെ മുന്നിലുള്ളവര്, അവരിൽ നിന്ന് പ്രാമാണികന്മാരിൽ നിന്നും ശ്രവിച്ച് ഭഗവത് മഹാത്മ്യങ്ങൾ ജപിക്കുകയും ആലപിക്കുകയും രചിക്കുകയും ചെയ്യുന്നു. മഹാമുനി വ്യാസമഹർഷി നാരദനിൽ നിന്നും ഭഗവത് മഹാത്മ്യങ്ങൾ ശ്രവിച്ചു. പിന്നീട് അത് രചന മൂലം കീർത്തിക്കുകയും സുഖദേവ ഗോസ്വാമിക്ക് അതായത് സുഖദേവ ഗോസ്വാമി സ്വപിതാവിൽ നിന്നും അത് അഭ്യസിക്കുകയും പിന്നീട് പരീക്ഷിത് മഹാരാജാവിന് അത് വിശദീകരിച്ചു നൽകുകയും ചെയ്തു. നമുക്കറിയാവുന്നതാണ് അല്ലെ. നാരദ മഹർഷിയിൽ നിന്ന് വ്യാസദേവൻ അത് ഉൾക്കൊണ്ടു. വ്യാസമഹർഷി അത് രചനയാക്കി പിന്നീട് ആർക്ക് പറഞ്ഞു കൊടുത്തു? തന്റെ മകനായിട്ടുള്ള സുഖദേവ ഗോസ്വാമിക്ക് പറഞ്ഞു കൊടുത്തു. സുഖദേവ ഗോസ്വാമി അത് പരീക്ഷിത് മഹാരാജാവിന് വിശദീകരിച്ചു നൽകി. ശ്രീമദ് ഭാഗവതത്തിന്റെ വഴിയാണത്. അപ്പൊ ശ്രീമദ് ഭാഗവതത്തിന്റെ വഴി അങ്ങനെയാണ്. അങ്ങനെ അവരുടെ പ്രവർത്തനത്താൽ ഒരു ശുദ്ധഭക്തനെ ഏതു സ്ഥലത്തെയും സ്ഥലമാക്കി മാറ്റാൻ കഴിയും. അപ്പൊ അങ്ങനെയുള്ളവരുടെ പ്രവർത്തനം കൊണ്ട് എന്ത് സാധിക്കും? ഒരു ശുദ്ധഭക്തനായിട്ടുള്ള ഒരു ഭഗവാൻ ഭക്തന് ഏത് സ്ഥലത്തെയും തീർത്ഥാടന സ്ഥലമാക്കി മാറ്റാനായിട്ട് കഴിയും. പുണ്യസ്ഥലങ്ങൾ അവയുടെ നാമം അർത്ഥമാക്കുന്നത് ഈ ഭക്തൻ കാരണമാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ശുദ്ധഭക്തന്മാര് കാരണമാണ് ഒരു പുണ്യസ്ഥലം എന്താക്കി മാറ്റുന്നത്? ഈ തീർത്ഥാടന സ്ഥലമാക്കിയിട്ട് ആ സ്ഥലത്തിന്റെ നാമം അർത്ഥവത്താക്കുന്നത് ഇത്തരത്തിലുള്ള ശുദ്ധഭക്തന്മാരുടെ സാന്നിധ്യം കൊണ്ടാണ്. അത്തരം ശുദ്ധഭക്തന്മാർ പങ്കിരമായ അന്തരീക്ഷമുള്ള ഏത് സ്ഥലത്തെയും ശുദ്ധീകരിക്കാൻ തക്ക കഴിവുള്ളവരാകുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള ഭക്തന്മാര് പങ്കിലമായിട്ടുള്ള ഏത് സ്ഥലത്തെയും ശുദ്ധീകരിക്കാൻ കഴിവുള്ളവരാണ്. അങ്ങനെ ഇരിക്കെ ഒരു പുണ്യസ്ഥലത്തിന്റെ യശസ്സിനെ മുതലാക്കി ഉപജീവനാർത്ഥമായ ഒരു ജീവിതം സ്വീകരിക്കാൻ യത്നിക്കുന്ന സ്ഥാപിത താല്പര്യക്കാരുടെ സന്ദേഹാസ്പദമായ പ്രവർത്തികൾ പുണ്യസ്ഥലങ്ങളെ പവിത്രമല്ലാത്തവയാക്കി മാറ്റുന്നതിനെ കുറിച്ച് എന്താണ് പറയേണ്ടത്? അപ്പൊ ഇവിടെ നമുക്കറിയാവുന്നതാണല്ലോ, പുണ്യസ്ഥലത്തിന്റെ യശസ്സിനെ മുതലാക്കിക്കൊണ്ട് ഉപജീവന മാർഗമാക്കി മാറ്റാൻ യത്നിക്കുന്ന ഒരു കൂട്ടം ആൾക്കാര്, അത്തരത്തിലുള്ള ആളുകളുടെ പ്രവർത്തികൾ. അപ്പൊ ആ പുണ്യസ്ഥലങ്ങൾ എന്താക്കി മാറ്റാണ്? പവിത്രത അല്ലാത്തതാക്കി മാറ്റുന്നതിനെ കുറിച്ച് എന്താണ് പറയേണ്ടത് എന്നാണ് ഇവിടെ പറയുന്നത്, പ്രഭാതർ പറയുന്നത്. ഹരേ കൃഷ്ണ. പുണ്യസ്ഥലങ്ങളിൽ തീർത്ഥാടനം പോയി കഴിഞ്ഞ് നമ്മൾ വെറുതെ പോയി ചെയ്തിട്ട് കാര്യമില്ല. അവിടെ എന്ത് ചെയ്യണം? അവിടെയുള്ള ശുദ്ധ ഭക്തന്മാരെ കണ്ടുപിടിച്ച് അവരുടെ നിന്ന് പാഠം ഉൾക്കൊള്ളണം എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം 11. അപീന സുഹൃദാദ കാന്തവ കൃഷ്ണദേവതഃ ദൃഷ്ടാ ശ്രുതാവയതവ സ്വപുര്യാം സുഖമാസത്തെ. അപീന സുഹൃദാദ കാന്തവ കൃഷ്ണദേവതഃ ദൃഷ്ടാ ശ്രുതാവയതവ സ്വപുര്യാം സുഖമാസത്തെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പി തോ അതോ ന നമ്മുടെ സുഹൃത അഭ്യുതകാംക്ഷികൾ, താത അല്ലയോ എന്റെ ഇളയച്ച, ബാന്ധവ മിത്രങ്ങൾ, കൃഷ്ണ ദേവത ശ്രീകൃഷ്ണ ഭഗവാന്റെ സേവനത്തിൽ സദാലീനരായവർ, ദൃഷ്ട അവരെ ദർശിച്ച്, ശ്രുത അവരെ കുറിച്ച് ശ്രവിക്കയാൽ, വ അല്ലെങ്കിൽ യദുവംശജർ, സ്വപുര്യാം അവരുടെ വാസസ്ഥലത്തിൽ, സുഖം ആസത്തെ അവരെല്ലാം സന്തോഷമായിരിക്കുന്നുവോ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. ഇവിടെ യുധിഷ്ഠിര മഹാരാജാവ് ചോദിക്കുകയാണ് അല്ലെ, എന്റെ ഇളയച്ച
അങ്ങ് നിശ്ചയമായും ദ്വാരക സന്ദർശിച്ചിരിക്കും. ആ പുണ്യസ്ഥലത്തിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ സേവനത്തിൽ സദാ ആമഗ്നരായ നമ്മുടെ മിത്രങ്ങളും അഭ്യുതകാംക്ഷികളുമായ യദുവംശജർ വസിക്കുന്നു. അങ്ങ് അവരെ സന്ദർശിച്ചിരിക്കാം, അല്ലെങ്കിൽ അവരെ കുറിച്ച് ശ്രവിച്ചിരിക്കാം. അവരൊക്കെ അവരുടെ ഭവനത്തിൽ ആമോദത്തോടെ വസിക്കുന്നുവോ? ഇപ്പൊ യുധിഷ്ഠിര മഹാരാജാവ് ചോദിക്കാണ്, എന്ത്, എന്റെ ഇളയച്ച വിതുരരെ വിളിക്കാണ്, അങ്ങ് നിശ്ചയമായും ദ്വാരക സന്ദർശിച്ചിട്ടുണ്ടാകാം. ആ പുണ്യസ്ഥലത്തില് ഭഗവാന്റെ സേവനത്തിൽ സദാ കഴിയുന്ന ആമഗ്നരായിരിക്കുന്ന നമ്മുടെ മിത്രങ്ങളും അഭ്യുതകാംക്ഷികളുമായിട്ടുള്ള യദുവംശജർ വസിക്കുന്നു. അപ്പൊ ദ്വാരകയില് ആരാണ്? യദുവംശജര് വസിക്കുന്ന നമ്മുടെ അഭ്യുതകാംക്ഷികളാണ്, മിത്രങ്ങളാണ്. അത്തരത്തിലുള്ള യദുവംശജർ വസിക്കാണ്. അവരെയൊക്കെ അങ്ങ് സന്ദർശിച്ചിരിക്കാം, അല്ലെങ്കിൽ അവരെ കുറിച്ചൊക്കെ അങ്ങ് കേട്ടിരിക്കാം. അവരൊക്കെ അവരുടെ ഭവനത്തില് ആമോദത്തോടെ വസിക്കുന്നുണ്ടോ എന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? യുധിഷ്ഠിര മഹാരാജാവ് ചോദിക്കുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. കൃഷ്ണദേവത എന്ന സവിശേഷത പദം പ്രാധാന്യം അർഹിക്കുന്നു. കൃഷ്ണത ഭഗവാന്റെ സേവനത്തിൽ സദാ ആമഗ്നരായിരിക്കുന്നവർ എന്നർത്ഥം. അപ്പൊ കൃഷ്ണദേവത എന്ന് പറഞ്ഞാൽ എന്താണ്? കൃഷ്ണ ഭഗവാന്റെ സേവനത്തിൽ സദാ ആമഗ്നരായിരിക്കുന്നവരെന്നാണ് കൃഷ്ണ ദേവതാഹ എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. യാദവരും പാണ്ഡവരും എല്ലാം വിതുരരെ പോലെ ശ്രീകൃഷ്ണ ഭഗവാനെയും അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ കർമ്മങ്ങളുടെയും ചിന്തയിൽ സദാ മുഴുകിയിരിക്കുന്ന ശുദ്ധ ഭഗവത് ഭക്തരാണ്. വിതുരർ കൊട്ടാരം ഉപേക്ഷിച്ചത് ഭഗവാന്റെ സേവനത്തിൽ പൂർണ്ണമായി പ്രതിജ്ഞാർപ്പിതനാകാനായിരുന്നു. അതേസമയം പാണ്ഡവരും യാദവരും എപ്പോഴും ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിന്തയിൽ ആമഗ്നരായിരുന്നു. ആകയാൽ അവരുടെ ശുദ്ധ ഭക്തിയുത ഗുണങ്ങളിൽ യാതൊരു അന്തരവുമില്ല. ഭവനത്തിലായാലും ഭവനം ഉപേക്ഷിച്ചിട്ടായാലും ഒരു ശുദ്ധഭക്തന്റെ യഥാർത്ഥ യോഗ്യത എന്നത് അനുകൂലമായി ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിന്തയിൽ നിമഗ്നരായി തീരുകയാകുന്നു. അനുകൂലമായി എന്നാൽ ശ്രീകൃഷ്ണ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് നന്നായി അറിഞ്ഞിരിക്കുക എന്നർത്ഥം. കംസനും ജരാസന്ധനും ശിശുപാലനും അവരെ പോലുള്ള മറ്റു അസുരന്മാരൊക്കെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിന്തയിൽ സദാ ലീനരായിരുന്നു. ഇവിടെ എന്താ പറഞ്ഞത്? കൃഷ്ണദേവത എന്ന സവിശേഷത പദം പ്രധാനപ്പെട്ടതാണ്. ഭഗവാന്റെ സേവനത്തിൽ സദാ അമഗ്നരായിരിക്കുന്നവർ എന്നാണ് എന്തുകൊണ്ട് അർത്ഥാക്കുന്നത്? കൃഷ്ണദേവത എന്തുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ യാദവരും പാണ്ഡവരും എല്ലാം വിതുരരെ പോലെ ശ്രീകൃഷ്ണ ഭഗവാനെയും അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ കർമ്മങ്ങളുടെയും ചിന്തയിൽ സദാ മുഴുകിയിരിക്കുന്ന ശുദ്ധഭക്തന്മാരാണ്. അപ്പൊ വിതുരരെ പോലെയുള്ള ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാര് തന്നെയാണ് ആര്? ഈ യാദവരും അതേപോലെ തന്നെ പാണ്ഡവരും എല്ലാം തന്നെ. എല്ലാപ്പോഴും ഭഗവാന്റെ ലീലകളിലും അതായത് നാമരൂപ ഗുണ ലീലകളിലെല്ലാം സദാ മുഴുകിയിരിക്കുന്ന ശുദ്ധ ഭക്തന്മാരാണ് ഇവരെല്ലാവരും. വിതുരർ കൊട്ടാരം ഉപേക്ഷിച്ചത് ഭഗവാന്റെ സേവനത്തിൽ പൂർണ്ണമായി പ്രതിജ്ഞാർപ്പിതനാകാനായിരുന്നു. അപ്പോ വിതുരര് കൊട്ടാരം ഉപേക്ഷിച്ചതും എന്തിനാണ്? ഭഗവത് സേവനം ചെയ്യാൻ വേണ്ടിയിട്ട്, ഭഗവാന്റെ പൂർണ്ണമായിട്ടും ഭഗവാന് വേണ്ടിയിട്ട് സമർപ്പിക്കാനായിരുന്നു ആര് പോയത്? കൊട്ടാരം ഉപേക്ഷിച്ചത്, വിതുരര് കൊട്ടാരം ഉപേക്ഷിച്ചത്. അതേസമയം പാണ്ഡവരും യാദവരും എപ്പോഴും ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിന്തയിൽ ആമഗ്നരായിരുന്നു. പക്ഷെ പാണ്ഡവരും യാദവരും എങ്ങനെയാണ്? ഏത് സമയത്തും ഭഗവാനെ കുറിച്ചുള്ള ചിന്തയിലായിരുന്നു അവര്. അതുകൊണ്ട് ആകയാൽ അവരുടെ ശുദ്ധ ഭക്തിയുത ഗുണങ്ങളിൽ യാതൊരു അന്തരവുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ ശുദ്ധ ഭക്തിയുത ഗുണങ്ങളിൽ യാതൊരു വ്യത്യാസവുമില്ല. കാരണം ഭവനത്തിലായാലും ഭവനം ഉപേക്ഷിച്ചിട്ടായാലും ഒരു ശുദ്ധ ഭക്തന്റെ യഥാർത്ഥ യോഗ്യത എന്ത്? അനുകൂലമായി ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിന്തയിൽ നിമഗ്നരായി തീരുകയാകുന്നു. അപ്പോ എവിടെയായാലും ഒരു ശുദ്ധ ഭക്തൻ എങ്ങനെയായിരിക്കണം? വീട്ടിലായാലും ഭവനത്തിലായാലും ഭവനം ഉപേക്ഷിച്ചിട്ടായാലും ഒരു ശുദ്ധ ഭക്തൻ യഥാർത്ഥ യോഗ്യത എന്ന് പറയുന്നത് അനുകൂലമായിട്ട് ഭഗവാന് സേവനം ചെയ്യുക, ഭഗവാന്റെ ചിന്തയിൽ നിമഗ്നരായിരുന്നു എന്ന് പറഞ്ഞു നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലെ. അനുകൂലേന കൃഷ്ണാനു ശീലനം ഭക്തിരുത്തമ അന്യാഭിലാഷിത ശൂന്യം ജ്ഞാനകർമാദിനാവൃതം. ആനുകൂലേന കൃഷ്ണാനു ശീലനം ഭക്തിരുത്തമ. ഭക്തിയിൽ ഏറ്റവും ഉത്തമമായ ഭക്തി എന്ന് പറഞ്ഞ് ഭഗവാൻ അനുകൂലമായ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യാം? ഭക്തി ചെയ്യാം. ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിന്തയിൽ നിമഗ്നരായി തീരുകയാകുന്നു എന്നുള്ളതാണ്. അപ്പൊ അനുകൂലമായിട്ട് പറയാണ്, അനുകൂലമായിട്ട് ഭഗവാന്റെ ചിന്തയിൽ നിമഗ്നരായിത്തീരുന്നു. അനുകൂലമായി എന്നാൽ ശ്രീകൃഷ്ണ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് നന്നായി അറിഞ്ഞിരിക്കുക എന്നർത്ഥം. അപ്പൊ അനുകൂലമായിട്ട് പറഞ്ഞ എന്താണ്? ഭഗവാൻ ശ്രീകൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് നന്നായി അറിഞ്ഞിരിക്കുക എന്നാണ് അർത്ഥമാക്കുന്നത്. കാരണം ഇവിടെ എന്താ പറഞ്ഞത്? കംസനും ജരാസന്ധനും ശിശുപാലനും അവരെ പോലുള്ള മറ്റ് അസുരന്മാരും ഒക്കെ ശ്രീകൃഷ്ണ ഭഗവാനെ
ചിന്തയിൽ സദാ ലീനരായിരുന്നു. അപ്പൊ നമുക്കറിയാവുന്നതാണ് അല്ലെ, കംസൻ, ജരാസന്ധൻ, ശിശുപാലൻ ഇവരെല്ലാവരും എന്താണ്, മറ്റുള്ളവരെക്കാൾ പോലെ തന്നെ മറ്റ് അസുരന്മാരും ഒക്കെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിന്തയിൽ സദാ ലീനരായിരുന്നു. എന്നാൽ അത് വ്യത്യസ്തമായ രീതിയിലായിരുന്നു. പക്ഷെ അവരെങ്ങനെയാണ് ഭഗവാനെ കുറിച്ച് ചിന്തിച്ചിരുന്നത്? വ്യത്യസ്തമായ രീതിയിലായിരുന്നു അവര് ചിന്തിച്ചിരുന്നത്. അതായത് പ്രതികൂലമായി, അഥവാ ശ്രീകൃഷ്ണ ഭഗവാനെ അതിശക്തനായ ഒരു മനുഷ്യൻ എന്ന് കരുതി മാത്രമായിരുന്നു. അപ്പൊ പ്രതികൂലമായിട്ടാണ് ഇവരെല്ലാം ഭഗവാനെ കുറിച്ച് ചിന്തിച്ചിരുന്നത്. ഒരു ശക്തിമാനായ ഒരു മനുഷ്യനാണ് ഭഗവാൻ എന്നാണ് ഇവരെല്ലാവരും കണ്ടിരുന്നത്. ആകയാൽ കംസനെയും ശിശുപാലനെയും പോലുള്ള അസുരന്മാർ വിതുരരെയും പാണ്ഡവരെയും യാദവരെയും പോലുള്ള ശുദ്ധഭക്തന്മാരുടെ അതേ നിലയിലുള്ളവരല്ല. അപ്പൊ ഇവരും ഭഗവാനെ കുറിച്ച് സദാ ചിന്തിച്ചിരുന്നവരാണ്, കംസനും ജരാസന്ധനും ശിശുപാലനും എല്ലാം. പക്ഷെ അവരാരും ഏത് തലത്തിലുള്ളവരല്ല? പാണ്ഡവരെയും വിതുരരെയും യാദവരെയും പോലുള്ള ശുദ്ധഭക്തന്മാരുടെ അതേ നിലയിലുള്ളവരല്ല. കാരണം ഒരു കൂട്ടര് ഭഗവാന് അനുകൂലമായിട്ട് ഭഗവാനെ കുറിച്ച് ചിന്തിച്ചവരാണ്, ഒരു കൂട്ടര് ഭഗവാനെ പ്രതികൂലമായിട്ട് ഭഗവാനെ ചിന്തിച്ചവരാണ്. ഭഗവാനെ കുറിച്ച് കരുതിയവരാണ്. അവര് പ്രതികൂലമായിട്ടുള്ളവര് ഒരു അതിശക്തനായ ഒരു മനുഷ്യൻ എന്ന് കരുതിയിട്ടാണ് ഭഗവാനെ പ്രതികൂലമായിട്ട് ചിന്തിച്ചു കൊണ്ടിരുന്നത്. അപ്പം അനുകൂലമായിട്ടുള്ളവര് ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാനെ അനുകൂലമായിട്ട് ചിന്തിച്ചു കൊണ്ടിരുന്നവരാണ്. അവര് ശുദ്ധഭക്തന്മാരാണ്. അവരുടെ നിലയിലുള്ളവരല്ല ആര്? കംസനും ജരാസന്ധനും പിന്നെ ആരാണ്? ശിശുപാലനെ പോലുള്ള അസുരന്മാര്. മഹാരാജാവ് യുധിഷ്ഠിരനും എപ്പോഴും ശ്രീകൃഷ്ണ ഭഗവാന്റെയും അദ്ദേഹത്തിന്റെ ദ്വാരകയിലെ സന്തത സഹചാരികളെയും കുറിച്ചുള്ള ചിന്തയിൽ ആമഗ്നനായിരുന്നു. അല്ലായിരുന്നെങ്കിൽ അദ്ദേഹം ആദ്യം തന്നെ അവരെ കുറിച്ച് വിതുരരോട് അന്വേഷിക്കുകയായിരുന്നില്ല. ആകയാൽ ലോക സാമ്രാജ്യത്തിന്റെ ഭരണ നിർവഹണ കാര്യങ്ങളിൽ സദാ ഏർപ്പെട്ടിരുന്നെങ്കിലും ഭക്തിയിൽ വിതുരരുടെ അതേ നിലയിലായിരുന്നു മഹാരാജാവ് യുധിഷ്ഠിരനും. അപ്പൊ യുധിഷ്ഠിര മഹാരാജാവും എന്താണ്, എപ്പോഴും ശ്രീകൃഷ്ണ ഭഗവാന്റെയും അദ്ദേഹത്തിന്റെ ദ്വാരകയിലെ സന്തത സഹചാരികളെയും കുറിച്ചുള്ള ചിന്തയില് ആമഗ്നനായിരുന്നു ആര്? യുധിഷ്ഠിര മഹാരാജാവ്. അല്ലായിരുന്നെങ്കിൽ അദ്ദേഹം ഒരിക്കലും എന്ത് ചോദിക്കില്ലായിരുന്നു വിതുരരോട്? ആദ്യം തന്നെ അവരെ കുറിച്ച് അന്വേഷിക്കുമായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ലോക സാമ്രാജ്യത്തിന്റെ ഭരണനിർവഹ കാര്യങ്ങളിൽ സദാ ഏർപ്പെട്ടിരുന്നുവെങ്കിൽ തന്നെയും ഇവിടെ രാജാവ് എല്ലാ ഭരണകാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും ഭക്തിയിൽ ആരെ പോലെ തന്നെയായിരുന്നു? വിതുരരുടെ പോലെ തന്നെയായിരുന്നു ആര്? മഹാരാജാവ് യുധിഷ്ഠിരൻ. അപ്പൊ എല്ലാ സമയവും തനിക്ക് ചെയ്യേണ്ടതായിട്ടുള്ള തന്റെ കർത്തവ്യം ചെയ്യുന്നുണ്ടായിരുന്നു. ഒരേ സമയം തന്നെ എന്ത് ചെയ്തിരുന്നു? ഭഗവാനെ സ്മരിച്ചു കൊണ്ടിരുന്നു എന്നുള്ളതും നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ശ്ലോകം 12. ഇത്യുക്തോ ധർമ്മരാജേന സർവം തത്സമവർണയത് യഥാനുഭൂതം ക്രമശോ വിനാ യദുകുലക്ഷയം. ഇത്യുക്തോ ധർമ്മരാജേന സർവം തത്സമവർണയത് യഥാനുഭൂതം ക്രമശോ വിനാ യദുകുലക്ഷയം. ചൊല്ലാം. ഇത്യുക്തോ ധർമ്മരാജേന യദുകുലക്ഷയം. ഹരേ കൃഷ്ണ. ഇതി ഇപ്രകാരം ഉക്ത ആരായപ്പെടുകയാൽ ധർമ്മരാജേന രാജാവ് യുധിഷ്ഠിരാൽ സർവം എല്ലാം തത് സമവർണയ ഉചിതമായി വർണ്ണിച്ചു. യഥാ അനുഭൂതം അദ്ദേഹം അനുഭവിച്ചറിഞ്ഞ അതേപോലെ ക്രമശ ഓരോന്നോരോന്നായി വിന ഒഴികെ യദുകുലക്ഷയം യദുവംശത്തിന്റെ നാശം. വിവർത്തനം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. മഹാരാജാവ് യുധിഷ്ഠിരൻ അപ്രകാരം ആരായുകയാൽ മഹാത്മാവ് വിതുരർ യദുവംശം ഉന്മൂലനം ചെയ്യപ്പെട്ട വൃത്താന്തം ഒഴികെ അദ്ദേഹം സ്വയം അനുഭവിച്ചറിഞ്ഞതൊക്കെയും ക്രമേണ വിവരിച്ചു. ഇപ്പോ മഹാരാജാവ് യുധിഷ്ഠിരൻ ചോദിച്ചപ്പോ മഹാത്മാവായിട്ടുള്ള വിതുരർ എന്താ ചെയ്തത്? ഉന്മൂലനം ചെയ്യപ്പെട്ട വൃത്താന്തം ഒഴികെ യദുവംശം ഉന്മൂലനം ചെയ്യപ്പെട്ടു. അപ്പൊ യദുവംശം ആ സമയത്ത് എന്തായിട്ടുണ്ടായിരുന്നു? ഉന്മൂലനം ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത്തരത്തിലുള്ള ആ വൃത്താന്തം അതൊഴികെ ബാക്കി അനുഭവിച്ചറിഞ്ഞ എല്ലാ കാര്യങ്ങളും ക്രമേണ അനുഭവിച്ചതൊക്കെ വിവരിച്ചു കൊടുത്തു എന്നാ പറയുന്നത്. അതായത് അപ്രിയ സത്യം പറയാതിരിക്കാന്ന് പറഞ്ഞ പോലെ അല്ലെ. അദ്ദേഹം എന്ത് പറഞ്ഞില്ല?
ആ യദുവംശത്തിന് സംഭവിച്ച ഉന്മൂലനം അതിനെ കുറിച്ച് പറഞ്ഞില്ല. ബാക്കി എല്ലാ കാര്യങ്ങളും യുധിഷ്ഠിര മഹാരാജാവ് ചോദിച്ചപ്പോ അത് വിതുരര് ക്രമേണ വിവരിച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധോഭ്യ വച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിതായ് ഗൗര ബ്രഹ്മാനന്ദേ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ.